ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ടോറന്റ് ഫയൽ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നാണ്. ആദ്യം ഈ ഡൗൺലോഡ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ അറിയണം ടോറന്റ് ഫയൽസ് എങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന്. ടോറന്റ് ഫയൽസ് എന്തെന്ന് വെച്ചാൽ, നമ്മുടെ ഇപ്പം നിങ്ങളൊരു സിനിമ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ ആ സിനിമ നിങ്ങൾ ഒറ്റയടിക്ക് 700 MB ഫയലായിട്ടാണ് ഡൗൺലോഡ് ചെയ്യുന്നത്. പക്ഷേ ടോറന്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ വെബ് സെർവറിൽ ഇത് പല പല പാർട്സാക്കി ഡിവൈഡ് ചെയ്താണ് ഇരിക്കുന്നത്. ഏകദേശം 50 KB തൊട്ട് 100 KB വരെയുള്ള പല പല പാർട്സായിട്ടാണ് ഇത് വെബ് സെർവറിൽ സേവ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഡൗൺലോഡ് ചെയ്ത ഇടയ്ക്ക് കട്ടായി പോയാലും നമ്മൾ ആദ്യം തൊട്ട് ഡൗൺലോഡ് ചെയ്യേണ്ടി വരത്തില്ല. നമ്മൾ ഇടയ്ക്ക് നിന്ന് പിന്നെ ബാക്കി ഡൗൺലോഡ് ചെയ്താലും മതി. അത് പാർട്സ് ബൈ പാർട്സ് ആയിട്ടാണ് ഇതിൻ്റെ സെർവർ സേവ് ആയിരിക്കുന്നത്. അവിടെ നിന്നാണ് നമ്മളിവിടെ ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഓരോ ചെറിയ ചെറിയ മൈന്യൂട്ട് പാർട്സ് ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. എന്നിട്ട് അത് ഒരുമിച്ച് കമ്പൈൻ ചെയ്താണ് നമുക്ക് അവസാനം ഒരു കംപ്ലീറ്റ് ഫയലായിട്ട് കിട്ടുന്നത്. ഇതാണ് ടോറന്റിൻ്റെ മെക്കാനിസം. ഇത് നമ്മളെങ്ങനെ ഒരു ടോറന്റ് ഫയൽ ഡൗൺലോഡ് ചെയ്ത് എങ്ങനെ ഉപയോഗിക്കാമെന്ന് പറയുന്നു. അതിനുവേണ്ടി നിങ്ങൾ യൂട്ടോണ്ട് എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ വേണം. അതായത് ഡൗൺലോഡ് ചെയ്യുക. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ഇടുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഫയൽ പോയി പോയി യൂട്ടോൺ ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ ജസ്റ്റ് ഗൂഗിളിൽ പോയി ഫയൽ യൂട്ടോണിൽ ഒന്ന് ടൈപ്പ് ചെയ്യുക. അത് ഡൗൺലോഡ് ചെയ്ത ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. 32 BT വെർഷൻ ഉണ്ട്, 64 BT വെർഷൻ ഉണ്ട്. നിങ്ങളുടെ കമ്പ്യൂട്ടറിലെ വിൻഡോസ് 64 BT ആണെങ്കിൽ നിങ്ങൾ 64 BT വെർഷൻ കയറ്റുക. 32 BT ആണ് 32 BT വെർഷൻ കയറ്റുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, ഇൻഫർമേഷൻ സെർച്ച് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പം നിങ്ങളിപ്പോൾ ഞാൻ എൻ്റെ ഓൾറെഡി ഒരു ടോറന്റ് ഫയൽ ഉണ്ട്, അത് ഞാൻ എടുത്ത് കാണിക്കാം. നിങ്ങൾക്ക് വേണ്ട ടോറന്റ് ഫയൽ നിങ്ങൾക്ക് ഓരോ വെബ്സൈറ്റ് പോയി കണ്ടുപിടിക്കാമെന്നാണ്. നിങ്ങൾ ജസ്റ്റ് അവ ആ ഏത് ആപ്ലിക്കേഷനാണോ വേണ്ടത്, ഏത് വീഡിയോ ആണോ വേണ്ടത്, അതിനുശേഷം അതിൻ്റെ പേരിട്ട ശേഷം ടോറന്റ് ഫയലിനെ ഡൗൺലോഡ് ചെയ്യുക. അതേകദേശം 50 KB വരും. അത് ജസ്റ്റ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുക. നേരത്തെ ഒന്ന് ഡൗൺലോഡ് ചെയ്തു, എന്നിട്ട് ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ നേരത്തെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് വരുന്നതാണ്. സെലക്ട് ഔട്ട് ഫയൽ, നമ്മൾ വേണ്ട ഫയൽ കൊടുത്ത ശേഷം ഓക്കെ പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ സ്പീഡിനനുസരിച്ച് ഇത് ഡൗൺലോഡ് ആകുന്നതാണ്. അത് മൊത്തം കംപ്ലീറ്റ് ഡൗൺലോഡ് ആയി കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ ഡൗൺലോഡ് ഫയൽസിനകത്ത് ഒരു ഫോൾഡറിൻ്റെ അകത്ത് ഇത് കൃത്യമായി വരുന്നതാണ്. ഇതാണ് ടോറന്റ് ഫയൽസ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് പറയുന്നത്. ഇത് നിങ്ങൾ നല്ല രീതിയിൽ മാത്രം ഉപയോഗിക്കുക, ലീഗൽ ബേസിൽ മാത്രം ഉപയോഗിക്കുക. നിങ്ങൾ ആദ്യമായി എൻ്റെ ചാനൽ കാണുന്ന ഒരു വ്യക്തിയാണെങ്കിൽ താഴെയുള്ള ചുവന്ന സബ്സ്ക്രൈബ് ബട്ടനെ ക്ലിക്ക് ചെയ്ത ശേഷം അടുത്തൊരു ബെൽ ഐക്കണിൽ ഞെക്കുക. സൈനിങ് ഔട്ട് അർജുൻ, ടേക്ക് കെയർ.